ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു യുവർ ചാനൽ. ഇന്ന് നമുക്കുള്ളത് നല്ല ക്വാളിറ്റിയുള്ള യൂറോപ്യൻ ലൈൻ ഡോർമാൻ പപ്പീസാണ് ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അതേപോലെ തന്നെ അമേരിക്കൻ ഡോർമാൻ പപ്പീസും നമ്മുടെ ഈ വീഡിയോയ്ക്ക് അവസാനം കാണിക്കുന്നുണ്ട്. ഗാർഡിങ് പർപ്പസിനായിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഏറ്റവും നല്ല ഡോഗ് ബ്രീഡ് തന്നെയാണ് ഈ ഡോർമാൻ. അതിപ്പം അമേരിക്കൻ ആണെങ്കിലും യൂറോപ്യനാണെങ്കിലും ഒരേപോലെ തന്നെയാണ്. നമ്മുടെ ഈ യൂറോപ്യൻ ഡോർമാൻ്റെ കെനലുള്ളത് ട്രിവാൻഡ്രത്ത് കാഞ്ഞിരംകുളത്താണ്. ടൈഗർ കെനൽ എന്നാണ് പേര്. ഓണർ പ്രദീപ് JP. നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. പപ്പി എവിടെ വേണമെങ്കിൽ കേരളത്തിൽ എവിടെയാണെങ്കിലും എത്തിച്ചു കൊടുക്കാൻ പറ്റും. സേഫായിട്ട് തന്നെ എത്തിച്ചു കൊടുക്കാൻ പറ്റും. വീഡിയോയിലേക്ക് പോകുന്നപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. പുതിയ വീഡിയോസ് നല്ല ക്വാളിറ്റിയുള്ള പപ്പീസ് നമ്മുടെ ഈ ചാനൽ കാണിക്കുന്നതാണ്. ഇത് യൂറോപ്യൻ ലൈനിൽ വരുന്ന ഡോർമാൻ പപ്പിയാണ്. തൊട്ട് മുന്നേ കാണിച്ച വീഡിയോയിൽ ടൈഗറിൻ്റെ കുട്ടി തന്നെയാണിത്. അത്യാവശ്യം നല്ല ഹെവി സൈസായിട്ടുള്ള പപ്പി തന്നെയാണ്. മെയിലും ഫീമെയിൽ പപ്പി നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് ടാൻ കളറാണിത്. നമുക്കിന്ന് സെയിലിനായിട്ടുള്ളത് യൂറോപ്യൻ ഡോർമാൻ പപ്പീസും അതേപോലെ തന്നെ അമേരിക്കൻ ഡോർമാൻ പപ്പീസും അവൈലബിൾ ആയിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന യൂറോപ്യൻ ലൈൻസിൽ വരുന്ന നല്ല ക്വാളിറ്റിയുള്ള മെയിൽ പപ്പിയാണ്. അതേപോലെ തന്നെ അമേരിക്കൻ പപ്പീസും നമ്മുടെ ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. യൂറോപ്യൻ ഹെവി സൈസായിട്ടുള്ള പപ്പീസാണ്. അടുത്തതായി നമുക്കുള്ളത് ലിവർ ആൻഡ് ടാൻ കളറാണ്. യൂറോപ്യൻ ലൈൻസിൽ വരുന്ന പപ്പീസ് തന്നെയാണിതും. 35 ദിവസം കഴിഞ്ഞിട്ടുള്ള യൂറോപ്യൻ ലൈനിൽ വരുന്ന ഡോർമാൻ പപ്പീസാണിത്. മെയിലും ഫീമെയിൽ പപ്പീസും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഗ്രോത്ത് ഇപ്പോഴേ വന്നിട്ടുണ്ട്. ഹെഡ് സൈസും ബോൺ സൈസും നല്ലതുപോലെ തന്നെ ഉണ്ട് ഇപ്പം തന്നെ. അടുത്തതായി നമുക്കുള്ളത് യൂറോപ്യൻ കോമ്പിനേഷൻ പപ്പീസാണ്. നല്ല ക്വാളിറ്റിയുള്ള മെയിലും ഫീമെയിൽ പപ്പീസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രത്താണ്. നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആയിട്ടുണ്ട്. പപ്പീസ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പപ്പി തന്നെയാണ്. മെയിലും ഫീമെയിലും പപ്പി അവൈലബിൾ ആണ്. ബ്ലാക്ക് ആൻഡ് ടാൻ അവൈലബിൾ ആണ്. ലിവർ ആൻഡ് ടാൻ അവൈലബിൾ ആണ്. അടുത്തതായി നമുക്കുള്ളത് കോമ്പിനേഷൻ പപ്പീസാണ്. യൂറോപ്യൻ അമേരിക്കൻ കോമ്പിനേഷൻസ് വരുന്ന മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. കളർ വരുന്നത് ബ്ലാക്ക് ആൻഡ് ടാൻ ആണ്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പപ്പീസ് തന്നെയാണ്. അത്യാവശ്യം നല്ല ഗ്രോത്തും സൈസും ഉള്ള പപ്പീസ് തന്നെയാണ്. ഇതും മെയിലും ഫീമെയിൽ പപ്പീസും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. കളർ വരുന്നത് ബ്ലാക്ക് ആൻഡ് ടാൻ ആണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ യൂറോപ്യൻ ഡോർമാൻ പപ്പീസിനെയും അതേപോലെ തന്നെ അമേരിക്കൻ ഡോർമാൻ പപ്പീസിനെയും കാണിച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും പപ്പീസിനെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഈ നമ്പറിൽ ബന്ധപ്പെടുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് പപ്പിയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പിലേക്ക് ടെസ്റ്റ് ചെയ്യുകയോ ചെയ്താൽ നമ്മുടെ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് തരുന്നതാണ്. നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. കേരളത്തിൽ എവിടെയും ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് പപ്പി തരുന്നതാണ്. സേഫായിട്ട് തന്നെ എത്തിച്ചേരുന്നതാണ്. നമ്മുടെ ഈ വീഡിയോസ് കാണുന്നവരെല്ലാവരും നമ്മുടെ ഈ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അങ്ങോട്ട് നല്ല ക്വാളിറ്റിയുള്ള പപ്പീസ് ബെസ്റ്റ് പ്രൈസിന് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. തുടർന്ന് അങ്ങോട്ട് നല്ല ക്വാളിറ്റിയുള്ള ജർമ്മൻ ഷെപ്പേർഡ് പപ്പീസും ലാബ്രഡോർ പപ്പീസും റോട്ടും ഓൾ ബ്രീഡ് നമുക്ക് ഈ ചാനൽ വഴി സെയിലാക്കുന്നതാണ്.